വാർത്തകൾ തുടരുന്നു. അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി തൃശൂർ ജില്ലാ ആശുപത്രിയിൽ രക്തദാനം നടത്തി. മണ്ഡലം സെക്രട്ടറി സി കെ ശ്രീരാജ്, പ്രസിഡന്റ് ടി കെ ഷിജീഷ്, ജില്ലാ കമ്മിറ്റി അംഗം കെ എം അനീഷ്, ജോയിന്റ് സെക്രട്ടറി അരുൺജിത്ത് കാനപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി. എസ് എൻ പുര മേഖലാ സെക്രട്ടറി പി ബി ബിനോയ്, പ്രസിഡന്റ് അംബരീഷ്, മണ്ഡലം കമ്മിറ്റി അംഗം അഭിജിത്ത്, അഴീക്കോട് മേഖലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് സദാനന്ദൻ, കെ സി ശ്യാം, ഷെജിൽ, രതീഷ്, റാഫി, വിനോദ്, സുരേന്ദ്രൻ ദാസ്, സനിൽ ഊർക്കോളിൻ എന്നിവരും ഭാഗമായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ റിലീഫ് ഫണ്ടിൽ വാക്സിൻ ചലഞ്ചിലേക്ക് അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് വിഹിതം 7 ലക്ഷവും കമ്മിറ്റി അംഗങ്ങൾ 16,000 രൂപയും ജീവനക്കാർ 45,000 രൂപയും ചേർന്ന് ആകെ 7,61,000 രൂപയുടെ ചെക്ക് ബോർഡ് മെമ്പറായ വി എം വത്സന്റെ അധ്യക്ഷതയിൽ ബാങ്ക് സെക്രട്ടറി എൻ എസ് സനുഷിയുടെ സാന്നിധ്യത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ വി ഡേവിസ്, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മാസ്റ്ററിന് കൈമാറി. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർമാരായ ജോണി കോക്കാട്ടി, ജോർജ് നെല്ലിശ്ശേരി, ബാങ്ക് സെക്രട്ടറി സനുഷിയും മറ്റു ജീവനക്കാരും പങ്കെടുത്തു. സഹകരണ ബാങ്കും ഇവിടുത്തെ ജീവനക്കാരും ഇവിടുത്തെ സഹകാരി ഇവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരും എല്ലാവരും കാണിച്ച ഈ താല്പര്യത്തിന്, മനുഷ്യ സ്നേഹത്തിന് ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിൽ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്നു. 24 മണിക്കൂറിനിടെ 357,229 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ 3,449 പേരാണ് കോവിഡ് മൂലം മരിച്ചത്. 320,289 പേർ രോഗമുക്തി നേടി. രാജ്യത്തെ ആകെ കേസുകളുടെ എണ്ണം 2 കോടി കവിഞ്ഞു. ആകെ 1.66 ലക്ഷം പേർക്ക് ഇതുവരെ രോഗമുക്തി നേടാനായി. 34,47,133 പേരാണ് രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ളത്. ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ പ്രതിദിന കേസുകളുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. എന്നാൽ കേരളമടക്കം 10 സംസ്ഥാനങ്ങളിൽ രോഗവ്യാപനം കൂടുതലാണ്. അതേസമയം കോവിഡിൻ്റെ 2-ാം തരംഗം തീവ്രമാകുമ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഓക്സിജൻ ക്ഷാമം നേരിടുകയാണ്. ഓക്സിജൻ ലഭ്യത ചൂണ്ടിക്കാട്ടി ഡൽഹിയിലെ ആശുപത്രികൾ വീണ്ടും രംഗത്തെത്തി. ഡൽഹിയിൽ പ്രതിദിനം 976 മെട്രിക് ടൺ ഓക്സിജനാണ് ആവശ്യമുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ നൽകുന്നത് 590 മെട്രിക് ടൺ ഓക്സിജൻ മാത്രമാണെന്ന് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ആരോപിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ തുടരുന്നത്. മരുന്നുകളുടെയും ICU കിടക്കുകളുടെയും ക്ഷാമം രൂക്ഷമാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ഓക്സിജൻ കിട്ടാതെ കർണാടകയിലെ ചാമരാജ ആശുപത്രിയിൽ 24 രോഗികൾ മരിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി BS യെദ്യൂരപ്പ ഇന്ന് അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന ബാംഗ്ലൂരിലും ഓക്സിജൻ ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. ന്യൂസ് ഡെസ്ക്, മാളാവിഷൻ. വിപണി, സ്വർണവില. സംസ്ഥാനത്ത് തുടർച്ചയായി 2-ാം ദിവസവും സ്വർണവില കൂടി. പവന് 160 രൂപയാണ് ഉയർന്നത്. ഇതോടെ 35,200 നിന്നും 35,360 രൂപയായി പവന്റെ വില. ഗ്രാമിന്റെ വില 20 രൂപ വർദ്ധിച്ച് 4,420 രൂപയായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പാക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശം. ഇന്നു മുതലുണ്ടാകുക ശനി ഞായർ ദിവസങ്ങളിൽ നിലവിലുണ്ടായിരുന്നതിന് സമാനമായ നിയന്ത്രണങ്ങൾ. മന്ത്രിസഭയിൽ പുതുമുഖങ്ങളെയും പരീക്ഷിക്കാൻ തുടങ്ങി CPIM. MV ഗോവിന്ദൻ, കെ രാധാകൃഷ്ണൻ, പി രാജീവ്, KN ബാലഗോപാൽ എന്നിവർ മന്ത്രിമാരായേക്കും. പി രാജീവ് ധനമന്ത്രിയാകാൻ സാധ്യത. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളേക്കാൾ പല മണ്ഡലങ്ങളിലും BJP വോട്ടുകൾ കുറഞ്ഞു. BJP വോട്ടുകൾ ആകെ വർദ്ധിച്ചത് 5 മണ്ഡലങ്ങളിൽ മാത്രം. ഇതോടെ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.